മഹാലക്ഷ്മി. 10 ദിക്കിലും നിൽക്കും ദാരുണമാരാം നിന്റെ 10 മൂർത്തികൾക്കുള്ള പേരുകൾ ചൊല്ലണമേ എന്നതു കേട്ടു. ഭീമലോചന ഭഗവതി പന്നകവിഭൂഷണ കേൾക്കുക എന്നു അരുൾ ചെയ്തു. ഇല്ല കില്ലിവർ മഹാവിദ്യകളല്ലോ മമ, ചൊല്ലഴും ഇവരുടെ നാമങ്ങൾ ചൊല്ലാം പ്രഭോ. കാളിക താരാദേവി, ഷോഡശി ഭുവനേശി, ഭൈരവി ചിന്നമസ്ത, സുന്ദരി ബഹളാസ്യ, ചൊല്ലഴും ധൂമവതി, മാതങ്കി എന്നീ വണ്ണം അല്ലയോ മഹാദേവ പേരിവർക്കറിഞ്ഞാലും എന്നത് കേട്ട് ചൊന്നാൻ ശ്രീ മഹാദേവനേവോ. ചൊന്നത് കൊണ്ടെനിക്ക് തൃപ്തി വന്നീലതെല്ലും, ഇന്നവൾക്കിന്ന നാമമെന്നെല്ലാം വിവരിച്ചു ചൊന്നാലും സദയം എന്നത് കേട്ടോതി ദേവി. പാർത്താലും തവ പുരോഭാഗത്തിൽ ഭയങ്കര നേത്രയായ കറുത്തമയുടയോരിവൾ കാളി, ഊർത്തഭാഗത്തിൽ ശ്യാമവർണ്ണയായി വർദ്ധിക്കുന്ന മൂർത്തിതാൻ മഹാകാലരൂപിണിയായ താര. അത്ര നിൻബലത്തായി ശീർഷം കൂടാതെ കണ്ടു വർദ്ധിക്കും പയേതയാമിവൾ താൻ ചിന്നമസ്ത. ശിവനിൻ വാമഭാഗത്തിങ്കലായി വർത്തിക്കുന്നു ഭുവനേശ്വരി എന്നു പേരുള്ള മഹാവിദ്യ. വർദ്ധിക്കുന്നിതു തവ പൃഷ്ഠഭാഗത്തിൽ സർവശത്രുസൂതനിയായ ബഹളാഭയുമാ ദേവി. വിധവാരൂപത്തോട് ഭംഗികോണത്തിലായിത്തേ വിദുശേഖര വാഴുന്നവൾ താൻ ധൂമവതി. കന്നിമൂലയിൽ വാഴുന്നവൾ താൻ ത്രിപുരയാം സുന്ദരിയെന്നു ബോധിച്ചിടുക മഹേശ്വര. മാതരീശ്വാവിൻ ദിക്കിൽ വർദ്ധിക്കുന്നവളല്ലോ മാതങ്കി എന്നീ വണ്ണം പേരായ മഹാവിദ്യ. ഷോഡശി വർദ്ധിക്കുന്നത് ഈശാന ദിക്കിലത്രേ. പേടി വിട്ടാലും ഭവാൻ ഭൈരവി ഞാനാകുന്നു. മൂർത്തികളെല്ലാറ്റിലും വെച്ചെനിക്കുള്ളിൽ 10 മൂർത്തികൾക്ക് അതിമാത്രം ശ്രേഷ്ഠതയുണ്ടോർക്കണം. സർവതാ ഭക്തിയോടും ഭജിക്കുന്നവർക്കെല്ലാം സർവ അഭീഷ്ടങ്ങളെയും നൽകുന്നോരിവർ നൂനം. സർവതാ ഭക്തിയോടും ഭജിക്കുന്നവർക്കെല്ലാം സർവ അഭീഷ്ടങ്ങളെയും നൽകുന്നോരിവർ നൂനം. ഹരേ ദേവ